ഹലോ ഫ്രണ്ട്സ്, മദേഴ്സ് ഡേ പ്രമാണിച്ച് ഞങ്ങളൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. ഞാനും എൻ്റെ മക്കളും കൂടി തൊടുപുഴ മുനിസിപ്പൽ പാർക്കിലും പിന്നെ തൊട്ടടുത്തുള്ള ലോഡ്സ് ബേക്കറിയിലൊക്കെ ഒന്ന് കയറി കറങ്ങി മാക്സിമം എൻജോയ് ചെയ്തൊരു ദിവസമാണ്. വെറുതെ മക്കളോടൊപ്പമുള്ള കുറച്ച് നിമിഷങ്ങൾ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. മദേഴ്സ് ഡേ പ്രമാണിച്ച് മാത്രമൊന്നുമല്ല, മോള് SSLC പാസ്സായതിൻ്റെ ഒരു സന്തോഷം കൂടി പങ്കുവയ്ക്കാനും അവൾക്ക് കൊടുത്ത കുറച്ച് വാഗ്ദാനങ്ങൾ പാലിക്കാനും ഒക്കെ ആയിരുന്നു ഈ യാത്രയുടെ ഉദ്ദേശം. പിന്നെ പ്രാർത്ഥിച്ചും നേർന്നുമൊക്കെ റിസൾട്ടിനായി കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് സാധിച്ചെടുക്കാനായി മുതലക്കുളം മുത്തപ്പൻ്റെ നടയിൽ വരെ ഒന്ന് പോയി നന്നായി പ്രാർത്ഥിച്ച് തിരികെ പോന്നു. അത് പക്ഷേ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.